വെളുമ്പിയെ. അതുകൊണ്ടാവാം അവളുടെ ഗെയിമൊന്നും കാണേണ്ടത് തന്നെ. പട്ടണത്തിലെ പച്ച പരിഷ്കാരികളെ പോലെ തിത്തേ തിത്തേ എന്നുള്ള നടത്തം, ചിറകൊക്കെ വിടർത്തി ഫാഷൻ പാരേഡ് പോലെയുള്ള നെൽപ്പും ചുണ്ടൽ പരാസച്ചിലോട് കൂടിയുള്ള നോട്ടവും കാണേണ്ടത് തന്നെ. മാത്രമല്ല, കൊച്ചമ്മയുടെ മറ്റു നാടൻ കോഴികളോട് അവൾക്ക് മഹാപുച്ഛമാണ്. കണ്ടില്ലേ അവറ്റകളെ, വെറും കണ്ടുകൾ. രാവിലെ മുതൽ ചീഞ്ഞത് മഞ്ഞത് കൊത്തി പെറുക്കി തിന്നു നടക്കും. ഇവർക്കൊരു വിവേകവുമില്ല. അത് കേട്ട നാടൻ കോഴികൾ സങ്കടത്തോടെ വെളുമ്പിയെ നോക്കി. ശരിയാ, കൊച്ചമ്മ ഞങ്ങളെ രാവിലെ പറമ്പിലേക്ക് ഇറക്കിവിടും, സന്ധ്യാമയക്കത്തിൽ തിരികെ എത്തുമ്പോൾ കൂടും. എന്നാൽ വെളുമ്പിക്കോ ഗോതമ്പും ചോറും യഥേഷ്ടം. അത് പറഞ്ഞ് അവൾ സങ്കടത്തോടെ പറമ്പിലേക്ക് ഇറങ്ങിപ്പോയി. അത് കേട്ട വെളുമ്പി ഊറി ചിരിച്ചു. വെളുമ്പി സ്പോട്ടിയോട് പറഞ്ഞു, കൊച്ചമ്മയ്ക്ക് എന്നോട് എന്ത് ഇഷ്ടമാണെന്നറിയുമോ? എന്നെ തൊടിയിലേക്ക് ഒന്നും ഇറക്കി വിടില്ല. വീടിന് അലങ്കാരമായി സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരുന്നാൽ മതി. അത് കേട്ട സ്പോട്ടിക്ക് ദേഷ്യം വന്നു. അഹങ്കാരം നന്നല്ല, നമ്മൾ ആരും പരിഹസിക്കരുത്. നാടൻ കോഴികൾ എത്രമാത്രം മുട്ടിയാണ് കൊച്ചമ്മയ്ക്ക് കൊടുക്കുന്നത്. നീ ഇതുവരെയുമായിട്ടൊരു മുട്ട പോലും കൊച്ചമ്മയ്ക്ക് കൊടുത്തിട്ടില്ലല്ലോ. അത് കേട്ട വെളുമ്പി പുച്ഛത്തോടെ സ്പോട്ടിയെ നോക്കി പറഞ്ഞു, മുട്ടയിടുന്നത് അടിയിരിക്കുന്നത് ഔട്ട് ഓഫ് ഫാഷനാണ്. വെറുതെ സമയം കളയാൻ എന്നെ കിട്ടില്ല. കൂട്ടുകാരുടെ അഹങ്കാരം കണ്ട സ്പോട്ടിക്ക് സങ്കടം തോന്നുന്നു. ഒരു ദിവസം സ്പോട്ടി വെളുമ്പയോട് പറഞ്ഞു, നീ അറിഞ്ഞു, ഇന്നിവിടെ കുറേ വിരുന്നുകാരി വരുന്നുണ്ട്. നിന്നെ കൊന്ന് കറി വെക്കണമെന്ന് കൊച്ചമ്മ പറയുന്നത് കേട്ടു. എന്നെ കൊന്ന് കറി വെക്കണമെന്നോ? കൊച്ചമ്മയ്ക്ക് എന്നോടുള്ള വാത്സല്യം കണ്ടിട്ട് നീ അസൂയ കൊണ്ട് പറയുന്നതല്ലോ. കുറച്ചു കഴിഞ്ഞപ്പോൾ ഗോതമ്പ് മണികൾ വിതറിക്കൊണ്ട് അപ്പുറത്തെ മുറ്റത്ത് നിന്ന് കൊച്ചമ്മ വെളുമ്പിയെ വിളിച്ചു. വെളുമ്പി പുച്ഛത്തോടെ സ്പോട്ടി നോക്കി ഒറ്റയോട്ടം. അരുത്, പോകരുത്, സ്പോട്ടി വിളിച്ചു പറഞ്ഞു. അതൊന്നും വെളുമ്പി കേട്ടതേയില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ വെളുമ്പിയുടെ കരച്ചിൽ സ്പോട്ടിയുടെ കാതിൽ പതിഞ്ഞു. വീട്ടുകാർ സിറ്റൗട്ടിലേക്ക് വന്നു. കോഴിവെച്ച് അസലായിരുന്നു. കൊച്ചമ്മ അതിൽ നിന്നൊരു കഷ്ണം സ്പോട്ടിക്ക് കൊടുത്തു. അവനത് തൊട്ടതേയില്ല. വെളുമ്പിയുടെ ദുർവിധി ഓർത്ത് അവൻ പൊട്ടിക്കരഞ്ഞു. അഹങ്കാരം നന്നല്ല, തല മറന്ന് എണ്ണ തേക്കുണ്ട്. നന്ദി, നമസ്കാരം. താങ്ക് യു മഹാൻ.